തീരപ്രദേശമില്ലാത്ത കടൽ. വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സർഗാസോയാണ് ലോകത്തിലെ തീരപ്രദേശമില്ലാത്ത ഏക കടൽ. സർഗാസോ കടലും അവയുടെ അസാധാരണത്വവും ഇന്നും ലോകത്തിന് അപരിചിതമാണ്. ഏതാണ്ട് 3200 കിലോമീറ്റർ നീളവും 1100 കിലോമീറ്റർ വീതിയുമുണ്ട് ഈ കടലിന്. സർഗാസം എന്നറിയപ്പെടുന്ന തവിട്ട് നിറത്തിലുള്ള കടൽ സസ്യം നിറഞ്ഞു പൊങ്ങിക്കിടക്കുന്നതിലാണ് സർഗാസോ കടൽ എന്ന് പേര് വന്നത്. നോർത്ത് അറ്റ്ലാന്റിക് സമുദ്രത്തിൽ 4 വശങ്ങളിലും സമുദ്രപ്രവാഹങ്ങളാൽ ചുറ്റപ്പെട്ട കടലാണ് സർഗാസോ കടൽ. മറ്റ് സമുദ്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ കടലിന് കര അതിർത്തികളില്ല. അതായത് കടലിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന മറ്റൊരു കടൽ ആണ് സർഗാസോ കടൽ. സദാസമയവും തണുത്തുറഞ്ഞാണ് അറ്റ്ലാന്റിക് സമുദ്രം. എന്നാൽ അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ തന്നെ ഭാഗമായ സർഗാസോ കടലാകട്ടെ ഇളം ചൂടും. വൈവിധ്യമാർന്ന കടൽ സസ്യം തന്നെയാണ് സർഗാസോയുടെ പ്രത്യേകത. ഭക്ഷ്യയോഗ്യമായ ഇവയെ ആശ്രയിച്ച് നിരവധി കടൽ ജീവികളും മത്സ്യങ്ങളും ഉണ്ട്. കടൽ സസ്യങ്ങൾ സമുദ്രത്തിന് മുകൾ ഭാഗത്ത് പൊങ്ങിക്കിടക്കും. ലോകസഞ്ചാരിയായ ക്രിസ്റ്റഫർ കൊളംബസ് ഒരിക്കൽ ഇതുവഴി യാത്ര ചെയ്തവേ പൊങ്ങിക്കിടക്കുന്ന കടൽ സസ്യം കണ്ട് തീരം അടുത്തുണ്ടെന്ന് തെറ്റിദ്ധരിച്ച് 100 മൈൽ കടലിലൂടെ അജ്ഞാതമായി സഞ്ചരിച്ചതായി പറയപ്പെടുന്നു. 1492 ഇത് മുറിച്ചു കടന്ന കൊളംബസ് ആണ് ഈ പ്രദേശത്തെക്കുറിച്ച് ആദ്യമായി സൂചനകൾ നൽകിയത്. കടൽ സസ്യത്തിന്റെ സാന്നിധ്യം കര അടുത്തുണ്ടെന്ന് സൂചിപ്പിക്കുകയും ഇത് യാത്ര തുടരാൻ കൊളംബസിനെ പ്രേരിപ്പിക്കുകയും ചെയ്തു. കപ്പലുകളെ ശ്മശാനം എന്നറിയപ്പെടുന്ന ബർമുഡ ദ്വീപുകൾ വലയം ചെയ്യുന്നത് സർഗാസോ കടലിലാണ്. ഉത്തര അറ്റ്ലാന്റിക് സമുദ്രത്തിലെ അണ്ഡാകൃതിയിലുള്ള ഈ കടലിൽ സർഗാസം നാറ്റൻസ് എന്ന ആൽഗെ തവിട്ട് നിറത്തിലാണ് നിറഞ്ഞു പൊങ്ങിക്കിടക്കുന്നത്. സർഗാസോ കടൽ ബർമുഡ ദ്വീപുകളെ വലയം ചെയ്തു കിടക്കുന്നു. ലോകത്ത് കപ്പൽ പാത ഇല്ലാത്ത ഒരേ ഒരു സമുദ്ര ഭാഗമാണിത്. സർഗാസോ കടലിനെ ജൈവ മരുഭൂമിയും എന്നും വിളിക്കപ്പെടുന്നു. സർഗാസോ കടലിന്റെ ശാന്തതയും ബർമുഡ ദ്വീപിന്റെ സാന്നിധ്യവും ഇന്നും ചുരുളഴിയാത്ത രഹസ്യങ്ങളുടെ പട്ടികയിലുണ്ട്. താങ്ക്സ് ഫോർ വാച്ചിങ് അവർ വീഡിയോ. നിങ്ങൾ കാണാനും കേൾക്കാനും അറിയാനും ആഗ്രഹിക്കുന്ന ഒരുപാട് വിഷയങ്ങളുടെ വീഡിയോയുമായി ഞങ്ങളെത്തും. ആ വീഡിയോകൾ ഒന്നും മിസ്സാവാതിരിക്കാൻ തൃശൂർ ബീച്ച് എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ അമർത്തുക.